എനിക്കൊരു മോഹം വല്ലാത്ത മോഹം പട്ടാളക്കാരനെ പതിയായി വേണം. ഒറ്റ വെടിക്ക് 9 പേരെ വീഴ്ത്തുന്ന വീരനെ വധിച്ചേണം. ഇവളുടെ മോഹം പൂവണിഞ്ഞു, ഒരു പട്ടാളക്കാരൻ വന്നണഞ്ഞു. കപ്പട വീശയും തലയിൽ തൊപ്പിയും ഭൂഗോളവനവുമായി പുരുഷുവേട്ടൻ. കല്യാണമേളം വേട്ടന്റെ വീടിനി എന്റെ വീട്, സ്വന്തവും സ്വർഗവും ഒന്ന്. വലതുകാലച്ചകം മണിയറ പൂകില തീക്കാട്ടുപോലൊരു കമ്പിയെത്തി. അതിർത്തിയിൽ യുദ്ധം തുടങ്ങിയത്രേ, ഉടനെ അവിടം ചെല്ലണമത്രേ. ആശിച്ച പുരുഷനെ പുണരും മുൻപേ അവനു യാത്രയൊരുക്കേണമോ. ഒന്നു ചിരിക്കും മുൻപേ മനസ്സു കൈമാറും മുൻപേ അവനെ യാത്രയാകേണമോ. കണ്ണീരെ കയ്യാലെ തൂത്തിയിരുന്നു, വസ്ത്രങ്ങളോരോന്നായി അടുക്കിയിരുന്നു. ആശിച്ച സ്വപ്നങ്ങളെല്ലാം ഓരോന്നായി പട്ടാളപ്പെട്ടി അടുക്കുന്നവൾ. നാടിനെ കാക്കണേ, ഏട്ടനെ കാക്കണേ, താലിയറുക്കല്ലേ ദൈവങ്ങളെ. കാലം കാറ്റുപോൽ കടന്നുപോയി, യുദ്ധം അതിർത്തിയിൽ തീരാറായി. ഇനി വരും മാസത്തിൽ 10-ാം തീയതിയിൽ എന്റെ ടൻ വന്നു ചേർന്നിടുമല്ലോ. പുരുഷുവേട്ടനായി നന്നായി ഒരുങ്ങുന്നു സരള. 20 പ്രഥമനും 20 കറികളും ഒരു സത്യവട്ടം ഒരുക്കുന്നു സരള. പെട്ടെന്ന് പുറത്തൊരു ബഹളം, മറവാതിൽ തുറന്നങ്ങ് കണ്ട കാഴ്ച. ഒരു വെള്ള വണ്ടിയിൽ വെള്ള പുതപ്പിച്ച് കണ്ണുമടച്ചെന്റെ പുരുഷുവേട്ടൻ. ഒന്നു ഞാൻ ഉണരാത്ത, എന്നെ ഉണരാത്ത എൻ സ്വന്തം പതിയുടെ മൃതശരീരം. ഒപ്പമൻ സ്വപ്നങ്ങൾ ഒരുക്കി വെച്ച പട്ടാള പെട്ടിയും ഒരു തൊപ്പിയും. കെട്ടിപ്പുണരുവാൻ കൊതിച്ചൊരു കടവരെ കെട്ടിപ്പൊതിഞ്ഞിങ്ങു കൊണ്ടുവന്നു. കെട്ടിയൊരുങ്ങിയ നാക്കു വേണ്ടി ഞാൻ കെട്ടിയാടിയത് എന്തു വേഷം. ഇല്ല, കരയില്ല ഞാൻ. നാടിനായി ജീവൻ വെടിഞ്ഞ് ഏട്ടന്റെ വിധവയായി ജന്മം തീർക്കും. സുഖമായി ഉണ്ണുമ്പോൾ നിങ്ങൾ സുഖമായി ഉറങ്ങുമ്പോൾ ഓർക്കുന്നുവോ ദൂരെ മഞ്ഞിലും മഴയിലും രാജ്യത്തെ കാക്കുന്ന വീരരെ. അമ്മയെ, മക്കളെ, ഭാര്യയെ, വീടിനെ എല്ലാം ത്യജിച്ചൊര ധീരരെ, വീരജവാന്മാരെ. Thank you.